ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കൃഷ്ണ. ലൈവ് ഇട്ടിട്ടുണ്ട്, വന്നാളും. ഹരേ കൃഷ്ണ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. മദേ ഗോവിന്ദോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാധന മന്യസ്താരകമദ്ഭാഗ്യദാനന്ദ. നമസ്തുതേ. ഹരേ കൃഷ്ണ. നമ്മളിന്നിപ്പോ 18ാമത്തെ ശ്ലോകമാണ് പഠിക്കുന്നത്. 17ാമത്തെ മാതാജി. 17 ശ്ലോകം ചെല്ലല്ലോ, വിവർത്തനം വായിച്ചില്ല മാതാജി. വായിച്ചില്ല, ശ്ലോകം മാത്രം. വായിച്ചില്ലായിരുന്നു. ശ്ലോകം വായിച്ചു മാതാജി, വിവർത്തനം വായിച്ചിട്ടില്ല. വായിച്ചില്ല. ഇല്ല, വായിച്ചെന്ന് വിചാരിച്ചാണ് ഞാൻ എടുക്കാതെ. കുഴപ്പമില്ല. ബുക്കുള്ളവര് വായിച്ചോളൂ. ആർക്കാ ബുക്കുള്ളത്? കൃഷ്ണ മാതാജി, വിവർത്തനം വായിക്കട്ടെ? വായിച്ചോളൂ. ഹരേ കൃഷ്ണ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. 12ാം അവതാരത്തിൽ ഭഗവാൻ ധന്വന്തരിയായി പ്രത്യക്ഷപ്പെട്ടു. 13ാം അവതാരത്തിൽ ഒരു സ്ത്രീയുടെ വശ്യ മനോഹാരിതയാൽ അവിടുന്ന് നാസ്തികരെ പ്രലോഭിപ്പിക്കുകയും അമൃതം ദേവന്മാർക്ക് പാനം ചെയ്യാൻ നൽകുകയും ചെയ്തു. ഹരേ കൃഷ്ണ. പറഞ്ഞായിരുന്നല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ വായിച്ചില്ലെന്നേ ഉള്ളു. പറഞ്ഞോന്ന് തോന്നുന്നു മോഹിനി. അതെ, എനിക്കും അങ്ങനെ തോന്നുന്നു. പറഞ്ഞു ഞാൻ കേട്ട് നോക്കിയായിരുന്നു. അപ്പൊ പറഞ്ഞിട്ടുണ്ട്. അതിൽ വന്നിട്ട് അസുരന്മാര്, പിന്നെ അതാണ് നാസ്തികരായ അസുരന്മാര്, അതാണ് അവർക്ക് അമൃതം കിട്ടിയാല് അവര് ദേവന്മാര് സ്ഥാനഭ്രഷ്ടരാക്കും അല്ലെ. അവര് ചിരഞ്ജീവിയായിട്ട് മാറും. അപ്പൊ അവർക്ക് പിന്നെ ദേവന്മാർക്ക് ഒരിക്കലും ദേവലോകത്ത് വസിക്കാനായിട്ട് പറ്റത്തില്ല. ഇപ്പൊ തന്നെ യുദ്ധം വരുമ്പോ, രണ്ടുപേരും തമ്മിൽ യുദ്ധം വരുമ്പോ ശുക്രാചാര്യനാണല്ലോ അവരുടെ പുരോഹിതൻ. ശുക്രാചാര്യൻ ബൃഹസ്പതിയെ പോലെ തന്നെ നല്ല ബുദ്ധിമാനാണ്. അപ്പോ രണ്ടുപേരും തമ്മിൽ അസൂയുണ്ട് അല്ലെ. ദേവന്മാരുടെ ശത്രുവായിട്ടാണ് ആരെ കണക്കാക്കുന്ന? ശുക്രാചാര്യരെ കണക്കാക്കുന്നത്. അപ്പൊ അദ്ദേഹമാണ് അസുരന്മാർക്ക് വേണ്ട ഉപദേശങ്ങളൊക്കെ കൊടുത്ത് നല്ല ശക്തിയും ഒക്കെ ഉണ്ട്. അസുരന്മാര് വധിക്കപ്പെട്ടാലും അവരെ എന്ത് ചെയ്യുന്നു? പുനർജീവിപ്പിക്കാനുള്ള കഴിവ് ശുക്രാചാര്യർക്കുണ്ട്. അപ്പൊ അത് യുദ്ധത്തിൽ പലപ്പോഴും അവർ വിജയിക്കാറുണ്ട്. അപ്പോ ഇപ്പൊ തന്നെ അവർക്ക് ദേവന്മാർക്ക് സ്ഥാനഭ്രഷ്ട സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ സ്ഥിരമായിട്ടുള്ള ഒരു യുദ്ധം ആണ് എപ്പോഴും നടക്കുന്നത്. അപ്പൊ അത് കാരണം ദേവന്മാരെ സംരക്ഷിക്കേണ്ട ചുമതല ആർക്കുണ്ട്? വിഷ്ണു ഭഗവാനുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പാലാഴി കടയാനായിട്ട് രണ്ടു കൂട്ടരെ സമ്മതിപ്പിച്ചത്. അങ്ങനെ ഭഗവാൻ തന്നെ അതിലും കൂർമാവതാരം എടുക്കുകയും മന്ദരപർവ്വതത്തിന് ഇത് എന്തായിട്ടാ എടുക്കുന്നത്? മന്ദരപർവ്വതത്തിന് കടയാനായിട്ട് എടുക്കുന്നതും വാസുകി കയറായിട്ട് എടുക്കുന്നത്. അപ്പോഴ് ഇതാണ് പാലാഴിയിൽ നിന്ന്, ക്ഷീരസമുദ്രത്തിൽ നിന്ന് ഓരോരോ പ്രധാനപ്പെട്ട സാധനങ്ങൾ ഉയർന്നു വരികയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ധന്വന്തരി എന്ന് പറയുന്ന ഇതാണ് മെഡിസിന്റെ ആളായിട്ടാണ് കണക്കാക്കുന്നത് അല്ലെ. അപ്പൊ ഇത് ആരോഗ്യത്തിന്റെ പിന്നെ ഭഗവാനായിട്ട് അവതാരമായിട്ട് നമുക്ക് കണക്കാക്കാം. അപ്പൊ ധന്വന്തരി അമൃതമായിട്ട് വരുന്നു. അമൃതം എന്ന് പറയുന്നത് ഇവിടെ മെഡിസിൻ ആണ്. ആർക്കുള്ള? ദേവന്മാർക്ക് കൊടുക്കാനുള്ള ഒരു മെഡിസിൻ ആണ് അല്ലെ. അവരുടെ ശക്തി, വീര്യം ഇതെല്ലാം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഔഷധമായിട്ടാണ് ഇവിടെ അമൃതനെ കാണുന്നത് അല്ലെ. ആ ഔഷധമായിട്ട് വരുമ്പോൾ ആര് തട്ടിപ്പറിക്കുന്നു? അപ്പൊ അവരിൽ നിന്ന് ഇത് പിടിച്ചെടുത്ത് തിരിച്ച് ദേവന്മാർക്ക് നൽകിയാല് ദേവലോകത്തിന് നിലനിൽപ്പുള്ളൂ. അസുരന്മാരുടെ പ്രത്യേകത എന്താണ്?
അഹങ്കാരികളാണ് അല്ലെ. അപ്പൊ ശക്തി ഉണ്ടെങ്കിൽ അപ്പൊ അതിന് വിനയത്തിന് പകരം അഹങ്കാരികളായിട്ടാണ് അസുരന്മാർ അറിയപ്പെടുന്നത്. അപ്പൊ ദേവലോകം നിലനിൽക്കണമെങ്കിൽ അതുപോലെ ദേവലോകം നിലനിർത്തുന്നതിന്റെ ആവശ്യം എന്താ? 3 ലോകങ്ങളിലും എന്തുണ്ട്? ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പൊസിഷൻ എന്ന് പറയും. സ്ഥിതി 3 ലോകവും വേണം അല്ലെ. ആകാശം, ഭൂമി, പാതാളം എന്ന് പറയുന്ന പോലെ ദേവലോകവും ഭൂമിയും ഉത്കൃഷ്ട ലോകവും പിന്നെ ഏതാണ് നമ്മുടെ ഭൂലോകവും അതേപോലെ അധമലോകവും നിലനിൽക്കണം അല്ലെ. അതാണ് പ്രപഞ്ചത്തിന്റെ രീതി അല്ലെ, സ്വഭാവം എന്ന് പറയുന്നത്. ഭൗതിക പ്രകൃതിയുടെ സ്വഭാവം അതാണ്. അപ്പൊ ഈ 3 ലോകങ്ങളും നിലനിർത്തേണ്ടത് ഭഗവാന്റെ ആവശ്യകതയുമാണ്. ഭഗവാനാണ് ഈ ബാഹ്യ ശക്തിയായിട്ട് ഇവയെ സൃഷ്ടിച്ചിരിക്കുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ വരുമ്പോ അസുരന്മാർക്ക് കിട്ടിയ ദേവലോകവും ഭൂലോകവും അതേപോലെ പാതാള ലോകവും ആരുടേതായിട്ട് മാറുന്നു? ഒരു ഗ്രൂപ്പിലായിട്ട് മാറുന്നു, അസുരന്മാർ. അപ്പൊ ഈ വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം നിലനിർത്താനായിട്ട് സാധിക്കാതെ വരും. അപ്പൊ നമ്മുടെ തന്നെ ഭൗതിക പ്രകൃതി നമ്മളിപ്പോ തന്നെ പർവ്വതങ്ങളെയും നദികളെയും ഒക്കെ നശിപ്പിക്കുന്നത് കൊണ്ടാണ് പ്രകൃതി ദുരന്തങ്ങൾ പലതും വരുന്നത് അല്ലെ. അപ്പൊ ഫ്ലഡ് വരുന്നതും പിന്നെ കാടുകൾ വെട്ടി തെളിക്കുമ്പോഴും പർവ്വതങ്ങളെ അതിലുള്ള മലകളെയും അതേപോലെ അതിനെല്ലാം വെട്ടി കൃഷിയിടാക്കി മാറ്റുന്നു, പാറകളെ വെട്ടി നമ്മൾ എന്ത് ചെയ്യുന്നു? വീടുകൾ പണിയുന്നു. അങ്ങനെ പ്രകൃതിയെ നമ്മൾ അതിന്റെ ഒരു സ്വഭാവത്തെ ഇല്ലാതാക്കുന്നു അല്ലെ. പ്രകൃതിയുള്ള സ്വഭാവത്തെ ഇല്ലാതാക്കുന്നു. അപ്പൊ ഈ 3 ലോകങ്ങളും നിലനിന്നാലേ ഭൗതിക പ്രകൃതിയെ കൊണ്ട് ഉദ്ദേശിച്ച കാര്യങ്ങൾ ശരിയായിട്ട് പ്രവർത്തനങ്ങൾ നടക്കും. അപ്പൊ അത് കാരണം ഭഗവാൻ എന്ത് ചെയ്യുന്ന അസുരന്മാരിൽ നിന്ന് ഇത് ദേവന്മാർക്ക് കൊടുക്കുക. അവർക്ക് വേണ്ടിയിട്ട് ഉദ്ദേശിച്ച് വന്നതാണ്. അവരെ ശക്തരാക്കണമെന്നുള്ളതാണ് പാലാഴി മദനത്തിന്റെ ലക്ഷ്യം തന്നെ അല്ലെ. അപ്പൊ അതുകൊണ്ട് മോഹിനി രൂപത്തിൽ ഭഗവാൻ തന്നെ വശ്യമായിട്ടുള്ള ആരെയും ആകർഷിക്കുന്ന അല്ലെ. നമ്മൾ പഠിച്ചു ശിവനെ പോലെ എന്ത് ചെയ്തു? വ്യാമോഹത്തിൽ പെടുത്തിയതാണ് ഈ മോഹിനി വേഷം അല്ലെ. അപ്പൊ ആ മോഹിനി വേഷത്തിൽ എത്തുകയും അസുരന്മാരെ കബളിപ്പിച്ച് എന്ത് ചെയ്തു? അമൃത് പിടിച്ച് ദേവന്മാർക്ക് കൊടുക്കുകയും. അപ്പൊ അതില് നമ്മള് രാഹു കേതു എന്നുള്ള ഒരു അസുരൻ എന്ത് ചെയ്തു? പിന്നെ ഏതാ ദേവന്മാരുടെ കൂടെ വേഷത്തിലിരിക്കുകയും അമൃത് ഭക്ഷിച്ചു. അതെ. അപ്പൊ എന്താണ്? ഇത് അമൃത് കഴിച്ചു, പക്ഷെ കഴുത്ത് വരെ എത്തിയുള്ളൂ. അതിനിടയ്ക്ക് എന്ത് ചെയ്തു? ചക്രം കൊണ്ട് കഴുത്ത് ഛേദിച്ചു. അതാണ് 2 ഭാഗമായിട്ട് വരിക. രാഹു കേതുവായിട്ട് എപ്പോഴും എല്ലാവരെയും അല്ലെ, മനുഷ്യരെയും അല്ലെ, നമ്മളേത് നോക്കിയാലും രാഹു നോക്കിയിട്ടാണ് ഇറങ്ങുന്നത് അല്ലെ. അതൊരു തടസ്സമാണ് അല്ലെ, വിഘ്നം. അപ്പൊ ഈ 2 ഇതാണ് ഈവൽ ശക്തിയാണ് നമുക്ക് പറയാം അല്ലെ. തിന്മയുടെ ശക്തിയായിട്ടാണ് ഇത് 2ഉം നിലനിൽക്കുന്നത്. അതിന്റെ ഉത്ഭവം അവിടെ നന്നായിട്ടാണ് പറയുന്നത്. അപ്പൊ മോഹിനി വേഷം എല്ലാവരെയും ഭ്രമിപ്പിച്ചു. എന്തായാലും ദേവന്മാർക്ക് അമൃതം ലഭിക്കുന്നു. അത് അടുത്ത യുദ്ധത്തില് ദേവന്മാർക്ക് ആരെ പരാജയപ്പെടുത്താൻ സാധിച്ചു? അസുരന്മാരെ പരാജയപ്പെടുത്താൻ സാധിച്ചു. അപ്പൊ ഇങ്ങനെ നമ്മൾ പഠിച്ചു ഏതാ? ഈ 22 ലീലാവതാരങ്ങളെ കുറിച്ചാണ് ഇപ്പൊ ഇതിൽ പറയുന്നത്. 1 മുതൽ 5 വരെയുള്ള ശ്ലോകങ്ങൾ ഈ അധ്യായത്തില് 1 മുതൽ 5 വരെയുള്ള ശ്ലോകങ്ങൾ ഏതിനെ കുറിച്ചാ പറഞ്ഞത്? ഏത് അവതാരത്തെ കുറിച്ചാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്? ഏതാണ്? പുരുഷാവതാരം അല്ലെ. 3 പുരുഷാവതാരം. അതാണ് 1 മുതൽ 5 വരെയുള്ള ശ്ലോകങ്ങളിൽ വരുന്നത്. അത് കഴിഞ്ഞിട്ട് 6 മുതൽ 29 വരെയുള്ള ശ്ലോകങ്ങളിലാണ് 5-ാമത്തെ ചോദ്യം ആയിട്ട് വരുന്നുണ്ട് അല്ലെ. ഏതാണ്? ഭഗവാന്റെ ലീലാവതാരങ്ങളെ കുറിച്ച് വർണ്ണിക്കാൻ. 6 ചോദ്യങ്ങളിലും ഒരു ചോദ്യം 4-ാമത്തെ ചോദ്യം ആയിരുന്നു ഭഗവാന്റെ പുരുഷാവതാരങ്ങളെ കുറിച്ച് പറയാനായിട്ട്. 5-ാമത്തെ ചോദ്യമായിട്ടാണ് ഇത് വരുന്നത്, ലീലാവതാരങ്ങളെ കുറിച്ച് പറയാനായിട്ട്. ആരാ ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുക? ചോദിച്ചാൽ ശൗനകാദികൾ അല്ലെ. അവരുടെ ലീഡറാണ് ശൗനകൻ അല്ലെ, മഹർഷി. അപ്പൊ ശൗനകാദികൾ എന്നാ പറയുന്നത്. 88,000 ഋഷിമാരുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് ശൗനകനും തുടങ്ങിയവരും എന്നുള്ളതാണ് ശൗനക ആദികൾ എന്ന് പറയുന്നത്. അപ്പൊ 6 ചോദ്യത്തില് 5-ാമത്തെ ചോദ്യമാണ് ഭഗവാന്റെ ലീലാവതാരങ്ങളെ കുറിച്ച് വർണ്ണിക്കൂ എന്ന് പറയുന്നത്. അപ്പൊ 6 മുതൽ
എത്ര വരെ 29ാമത്തെ ശ്ലോകം വരെ ഏതിനെ കുറിച്ചാണ് വരുന്നത്? ഈ അതിൽ നമ്മള് കുറെ അവതാരങ്ങളെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞു. കുമാരാസ് അത് കഴിഞ്ഞു, പിന്നെ വരാഹ അവതാരം, ഭൂമിയെ രസാതലത്തിൽ അല്ലെ, രസാതലം എവിടെ വരിക? ഹരേ കൃഷ്ണ. എന്തോ രസാതലം എവിടെയാ വരുന്നത്? പാതാളത്തിന് താഴെ. പാതാളത്തിന് താഴെ നല്ല നമ്മളിപ്പോ ഭാഗവതമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് ഏതാണ് ഭൂമിക്ക് താഴെ അധോലോകം അല്ലെ? അധോലോകം, ഭൂമിക്ക് താഴെ എന്ന് പറഞ്ഞാൽ അധോലോകം എന്നാ പറയുന്നത്. അധോലോകത്തില് ഏതൊക്കെയാണ്? അതലം, വിതലം, സുതലം, തലാതലം, രസാതലം. നമ്മൾ ഈ 7 പിന്നെ ലോകങ്ങളെ കുറിച്ച്, അധോലോകത്തിലെ 7 ലോകങ്ങളെ പേര് നമ്മള് മനസ്സിലാക്കി വെക്കണം. അതലം, വിതലം, സുതലം, തലാതലം, ഏറ്റവും ഹീനമായിട്ടുള്ള ഒരു തലമാണ് ഈ രസാതലം. അപ്പൊ ചെളിക്കുണ്ടില് ഒളിപ്പിച്ച് വെക്കുന്നതാണ് ഏറ്റവും ഹീനമായിട്ടുള്ള ഒരു തല. അതേസമയം ഏതാണ് സുതലം എന്ന് പറയുന്നത് സ്വർഗത്തെക്കാൾ 100 ഇരട്ടി നല്ല സ്ഥലമാണ് സുതലം എന്നാണ് പറയുന്നത്. സുതലം അവിടെയാണ് അതല്ലേ, സുതലത്തിലാണ് അയച്ചത്. അവിടെ ഭഗവാൻ തന്നെ സെക്യൂരിറ്റി ഗാർഡായിട്ട് അവിടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട് അല്ലെ. അപ്പൊ ആരാണ്? വിശ്വകർമാവ് സൃഷ്ടിച്ചതാണ് ഏതാ? ഈ സുതലം. അപ്പൊ സ്വർഗം സൃഷ്ടിച്ച കർമാവിനെ കൊണ്ടാണ് സുതലം സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ അത്രയ്ക്ക് തന്നെ ഇതാണ് മാഹാത്മ്യം അത് കാരണം സുതലത്തിനുണ്ട്. അപ്പൊ അവിടെയാണ് അയച്ചിരിക്കുന്ന മഹാബലിയെ. അപ്പൊ മോശക്കാരനായിട്ടല്ല, മഹാബലിയുടെ എന്താ സ്വഭാവമാണ് അവിടെ കാണിക്കുന്നത്. അത് നമ്മൾ ഇനി പഠിക്കും അല്ലെ, വാമന അത് അവതാരത്തില് പഠിക്കുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഏതാ അസുരന്മാരെ വധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ഏതിൽ നടക്കുന്നു? ഈ പാലാഴി കടയുന്നതിലൂടെ നടന്നു. മോഹിനി മൂർത്തി എന്നാ പറയുന്നത്. മോഹിനി മൂർത്തി അതിനൊരു കാരണമായിട്ട് മാറുകയും ചെയ്തു. അപ്പൊ നമ്മൾ ഇതുവരെ പഠിച്ചത് കുമാര അവതാരങ്ങള്, പിന്നെ നാരദ അവതാരം, നരനാരായണ അവതാരം, കപില അവതാരം. കപില അവതാരത്തിൽ എന്താണ് വന്നത്? എന്ത് ഫിലോസഫിയാണ്, തത്വമാണ്? സാങ്കേശാസ്ത്രം. പിന്നെ ദത്താത്രേയൻ അല്ലെ, അത്രിയുടെയും അനസ്തിയുടെയും മകനായിട്ട് വരുന്ന ദത്താത്രേയൻ. അദ്ദേഹം പ്രഹ്ലാദന് പോലും ഉപദേശം നൽകിയ ആളാണ് കേട്ടോ. പ്രഹ്ലാദന് പോലും ഉപദേശം നൽകിയതാണ്. ഏതിനെ കുറിച്ച്? അതീന്ദ്രിയതയെ കുറിച്ചാണ് പ്രഹ്ലാദന് ഉപദേശം നൽകിയത്. അലർക്ക, പിന്നെ യദു, ഹൈഹയ തുടങ്ങിയവർക്കും എല്ലാം ഉപദേശം നൽകുകയുണ്ടായി. അത് കഴിഞ്ഞിട്ട് യജ്ഞനെ കുറിച്ച് പഠിച്ചു അല്ലെ, രുചിയുടെയും ആകൂതിയുടെയും മകനായിട്ടാണ്. പിന്നെ ഋഷഭ ഭഗവാൻ, നമ്മളിപ്പോ രാവിലെ ഭാഗവതം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഋഷഭ ഭഗവാൻ നാഭിയുടെയും മേരുദേവിയുടെയും മകനായിട്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ എന്താണ്? ഏറ്റവും വലിയ ആശ്രമം എന്ന് പറയുന്നത് 4 ആശ്രമങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ, വർണ്ണാശ്രമങ്ങളും. അതില് 4 ആശ്രമത്തില് 4ാമത്തെ ആശ്രമമായ സന്യാസ ആശ്രമമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നാണ് പറയുന്നത്. ഇപ്പൊ വിവാഹം കഴിക്കേണ്ട ഒരു സ്ത്രീയെ വിവാഹം കഴിക്കേണ്ട, പകരം ഏതാണ് ഭാഗവതത്തിന് വിവാഹം കഴിക്കൂ എന്നാണ് പറയുന്നത്. അപ്പൊ എന്തിനാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും മറ്റുമുള്ള കാര്യങ്ങളാണ് നമ്മൾ ഏതിൽ നിന്ന് പഠിക്കുന്നത്? ഭാഗവതത്തിൽ നിന്ന് പഠിക്കുന്നത്. മനുഷ്യ ജന്മത്തിന്റെ ലക്ഷ്യം ഭഗവാനെ പ്രാപിക്കലാണ്. അതുകൊണ്ട് ഭാഗവതത്തിന് വിവാഹം കഴിക്കൂ എന്ന് പറയുമ്പോൾ എന്താണ്? എപ്പോഴും നമ്മൾ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക അല്ലെ. മറ്റത് പറയുന്ന എന്താണ്? നമ്മൾ ഒരു സ്ത്രീയെ ഒരു പുരുഷൻ വിവാഹം കഴിക്കുകയോ സ്ത്രീ പുരുഷനെ വിവാഹം കഴിക്കുകയോ ചെയ്താൽ നമ്മൾ എപ്പോഴും അവരെ കുറിച്ചേ ചിന്തിക്കുകയുള്ളൂ അല്ലെ. അപ്പൊ നമ്മുടെ കൂടെ ഉള്ള അല്ലെ, നമ്മുടെ കൂടെ ജീവിക്കുന്നവരെ കുറിച്ച് മാത്രമേ സദാസമയം നമ്മൾ ചിന്തിക്കൂ. അപ്പൊ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനായിട്ട് നമുക്ക് അവസരങ്ങൾ കുറയും. അതുകൊണ്ട് വിവാഹം വേണ്ട, പകരം എന്താണ് ചെയ്യേണ്ടത്?
ഭാഗവതത്തെ ഭാഗവതത്തെ വിവാഹം കഴിക്കൂ വേണമെങ്കിൽ എന്നുള്ള വിവാഹം എന്നുള്ള വാക്ക് വേണമെങ്കിൽ. അപ്പൊ ഇവരെല്ലാം ആരായിട്ട് മാറണം? അതീന്ദ്രിയവാദികളായിട്ട് മാറണം എന്നുള്ളതായിരുന്നു ഋഷഭദേവൻ മക്കൾക്ക് നൽകിയ ഉപദേശം. 100 പുത്രന്മാരുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് നൽകിയ അതില് 9 പേര് അല്ലെങ്കിൽ തന്നെ എന്താണ് ഭാഗവതരായിട്ട് മാറിക്കഴിഞ്ഞിരുന്നു. പിന്നെ ഇതാണ് 10 പേര് ബ്രാഹ്മണരായിട്ട്, പിന്നെ ബാക്കിയുള്ള 81 പേർക്കാണ് ഈ ഉപദേശം നൽകുന്നത്. അപ്പൊ അവരെയും ഏത് വഴിക്ക് നയിക്കാനാണ്? ഭഗവാനിൽ എത്തിച്ചേരാനായിട്ടുള്ള പാത തെളിക്കുകയായിരുന്നു ഋഷഭദേവൻ ചെയ്തത്. അപ്പൊ അതുകൊണ്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഋഷഭദേവന്റെ ഉപദേശങ്ങൾ നമ്മൾ പഠിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പൃഥു മഹാരാജാവിനെ കുറിച്ച് പഠിച്ചു അല്ലെ. വേനന്റെ കൈകൾ അല്ലെ കടഞ്ഞെടുത്തതാണ് പൃഥു മഹാരാജാവ്. ഭഗവാൻ തന്നെ പൃഥു മഹാരാജാവായിട്ട് വേനന്റെ പൗത്രനായിട്ട് അവതരിച്ചു. ഭൂമിയൊക്കെ അതിൽ നിന്ന് എല്ലാ ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കിയതും ഭൂമിയെ ഭീഷണിപ്പെടുത്തിയതും വധിക്കുമെന്നും അല്ലെ പിന്നെ ഭീഷണിപ്പെടുത്തിയതും ഭൂമി ഒരു പശുവിന്റെ രൂപത്തിൽ ഓടിയതും പുറകെ പോയി പശുവിനെ കൊല്ലാൻ പാടില്ല, ഞാനൊരു സ്ത്രീയാണെന്ന് പറഞ്ഞു. അപ്പൊ അതൊന്നും പൃഥു ചെവിക്കൊണ്ടില്ല. കാരണം എന്താണ്? ഭൂമി ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ, രാജാവിന്റെ കടമയാണ് നിർവഹിക്കേണ്ടത്. അപ്പൊ അങ്ങനെ അവസാനം ഭൂമിദേവി ഇഷ്ടമുള്ളതെല്ലാം എടുത്തോളൂ, ഞാൻ ഇതെല്ലാം ഒളിപ്പിച്ചു വെച്ചത് വേനന്റെ ദുഷ്പ്രവൃത്തികൾ കാരണമായിരുന്നു എന്ന് ഭൂമിദേവി ക്ഷമ പറയുകയും എല്ലാം നൽകുകയും അങ്ങനെ എല്ലാ വിളവുകളും ചെയ്യുകയും ഭൂമി അങ്ങനെ എന്ത് ചെയ്തു? കൂടുതൽ ആകർഷകയായിട്ട് മാറി എന്നാണ് പറയുന്നത്. ഫലഭൂയിഷ്ടമായിട്ടുള്ള ഒരു ഭൂമിയായിട്ട്. ഭൂമി എല്ലാം ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു ചെയ്തതെന്നാണ്. പിന്നെ മത്സ്യാവതാരത്തിൽ നമ്മൾ കണ്ടു ചക്ഷുഷ മനുവിന് ശേഷം അല്ലെ വൈവസ്വത മനുവിന്റെ കാലമാണ്. അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. കൂർമ്മ അവതാരം ക്ഷീരോദക സമുദ്രം കടഞ്ഞപ്പോൾ ഭഗവാൻ തന്നെ പൂർണ്ണമായിട്ട് ഈ മന്ദരപർവ്വതത്തെ താഴ്ന്നു പോകാതെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ധന്വന്തരി അമൃതമായിട്ട് എത്തി. മോഹിനി അമൃത് സംരക്ഷിച്ച് ആർക്ക് നൽകി? ദേവന്മാർക്ക് നൽകി. അടുത്ത് നമ്മൾ പഠിക്കുന്നത് നരസിംഹാവതാരമാണ്. അപ്പൊ നമ്മൾ നരസിംഹാവതാരം മുതലാണ് തുടങ്ങുന്നത്. അപ്പൊ ഇതെല്ലാം ലീലാവതാരങ്ങളാണ്. 22 ലീലാവതാരങ്ങളെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്. അപ്പൊ ഏറെക്കുറെ എല്ലാ അവതാരങ്ങളുടെയും ഒരു സമ്മറി ആയിട്ടാണ് ഇത് വരുന്നത്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വരുന്ന അധ്യായങ്ങളിൽ ഇത് നമ്മൾ പഠിക്കുന്നുണ്ട്. ഇതൊരു സമ്മറി ആയിട്ടാണ് വരുന്നത്. ഓരോ ഓട്ട പ്രദക്ഷിണം നടത്തി ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ശ്ലോകം 18 ഇതിൽ ഇട്ടിട്ടുണ്ടായിരുന്നോ മാതാജി? ഹരേ കൃഷ്ണ. PDF ആയിട്ട് ഇട്ടിട്ടുണ്ടോ? ഇല്ലേ, എല്ലാം PDF ആയിട്ട് ഇട്ടിട്ടുണ്ടോ? ഇട്ടിട്ടുണ്ടോ മാതാജി? 21 വരെ. ഇന്ന് 19 തൊട്ടാണ് തോന്നിട്ട് അല്ലേ? 18 19 മൊത്തം PDF ആയിട്ട് നിങ്ങൾ കണ്ടോന്നാ ചോദിച്ചത്. ഇല്ല കണ്ടു. 28 വരെ ഇട്ടിട്ടുണ്ട് മാതാജി. മുഴുവൻ 21 വരെ തന്ന്, പിന്നെ ഇന്ന് കുറച്ചിട്ടിട്ടുണ്ട്. മാതാജി ഇരുന്നിട്ട് ഞാൻ ഇട്ടതാണ്, അല്ലാതെ മൊത്തത്തിൽ ഇട്ടിട്ടുണ്ടോന്നാണ്. അത് 21 ഉള്ളു. അപ്പൊ 18 പഠിക്കാം. ചതുർദശം നാരസിംഹം ബിഭ്രദൈതേന്ദ്രമൂർജിതം ദദാരകരജയൂരതാം ഏരഗാം കടകൃത് യഥാ. ഞാൻ പിരിച്ചു വായിക്കാണ്. ചതുർദശം നാരസിംഹം ബിഭ്രദൈതേന്ദ്രമൂർജിതം ദദാരകരജയൂരതാ ഏരഗാം കടകൃത് യഥാ. ചതുർദശം നാരസിംഹം മൂർജിതം വായിക്കുന്നെങ്കിൽ വായിച്ചോളൂ, രണ്ടുപേര് വായിച്ചോളൂ. ചതുർദശം നാരസിംഹം ദൈത്യേന്ദ്രമൂർത്തിജം തരേജരു
करे जरूर എല്ലാവരും एवरे ഒരുമിച്ച് വായിക്കുന്നോ കേട്ട് വായിക്കുന്നോ പറയുമ്പോ വായിക്കുന്നുണ്ടോ? എല്ലാവരും ഒരുമിച്ച് കേട്ട് വായിക്കുന്നുണ്ടെങ്കിൽ 2 പ്രാവശ്യം ഒന്നുകൂടെ വായിക്കാം. വായിക്കാം മാതാജി, എല്ലാരും ഒന്നിച്ച് വായിക്കാം വായിക്കാം. മാതാജി. മാതാജി ചൊല്ലി തന്നിട്ട് നമ്മൾ വായിക്കാം. എന്നാ 2 പേര് വായിച്ചോളൂ. ഞാനിപ്പോ ചൊല്ലി കഴിഞ്ഞല്ലോ, സമയം കുറച്ച്. प्रदैत्येन्द्र करे जरूर एवरे एवरागम कड़े ഒരാളൊരു സമയം വായിക്കും. മാതാജി കോ-ഹോസ്റ്റ് ആയിരിക്കും. ഹരേകൃഷ്ണ മാതാജി. ഒരാളിന് ഒരു സമയം അൺമ്യൂട്ട് അത് ചെയ്യും. എല്ലാരും കൂടെ എങ്ങനെയാ എപ്പോഴും വായിക്കുന്നത് പറഞ്ഞാലൊന്നും അവര് കേൾക്കുന്നില്ലെങ്കിൽ ഞാൻ പേര് വിളിക്കാം. അത് മതി മാതാജി, അതാ നല്ലത്. അല്ലെങ്കിൽ എല്ലാരും കൂടെ വായിക്കും. ശോഭാ മദനൻ മാതാജി വായിച്ചോളൂ. അത് മ്യൂട്ട് ചെയ്ത് വെക്കുക. വാസുദേവായ ചതുർദശം നാരസിംഹം ബിഭ്രദൈത്യർദ്ധമൂർജിതം ദദാർക്കൈ കരജൈരൂരാവേരകാം കടയ്ക്കദദ്യതാ കടകൃത്യത. കടയ്ക്കദദ്യതാ പ്രഭു മുരളി. ചതുർദശം നാരസിംഹം ബിഭ്രദൈത്യേന്ദ്രമൂർജിതം ദോർക്കരജൈരുവമാരെ യേവരേകാം കടകധൃതാഃ. ഹരേ കൃഷ്ണ മാതാജി. ദദാര എന്നാണ്, ദദാർന്ന് കിടക്കുന്ന ദദാര എന്നാണ് വായിക്കാം. ദദാര കരജൈ ഊരത എന്നാണ്. കരജൈ ഊരത ഏരകാം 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 കടകൃത. അപ്പൊ ഇതിന്റെ പ്രധാന പദാർത്ഥം നോക്കാം. ഹരേ കൃഷ്ണ. പ്രധാന പദാർത്ഥത്തിൽ എന്താണ് വരുന്നത്? ചതുർദശം ശ്രേണിയിൽ 14ാമത്തെ നാരസിംഹം, അർത്ഥനരനും അർത്ഥ കേസരിയുമായ ഭഗവത് അവതാരം, സിംഹവുമായ ഭഗവത് അവതാരം. ബിഭ്രത് ആഗമിച്ചു. ദൈത്യ ഇന്ദ്രം നാസ്തികരുടെ രാജാവ്. ഊർജിതം ദൃഢമായി നിർമ്മിക്കപ്പെട്ട. ദദാര രണ്ടായി പിളർക്കുന്നു. കരജൈഹി നഖങ്ങളാൽ. ഊരത മടിത്തട്ടിൽ. ഏരകാം ചൂരൽ അല്ലെ ഈറ അല്ലെങ്കിൽ ചൂരൽ. കടകൃത് ദാരുകർമ്മൻ അല്ലെങ്കിൽ ആശാരി. യഥാ അതായത് സമാനമായി അല്ലെങ്കിൽ സദൃശമായി. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് വിവർത്തനം ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. വിവർത്തനം വായിക്കട്ടെ മാതാജി. ഒരാൾ 14ാം അവതാരത്തിൽ ആര് വായിക്കണം? ഞാൻ വായിച്ചോട്ടെ മാതാജി. 14ാം അവതാരത്തിൽ ഭഗവാൻ നരസിംഹദേവനായി പ്രത്യക്ഷപ്പെടുകയും നാസ്തികനായ ഹിരണ്യകശിപുവിന്റെ ദൃഢശരീരത്തെ ദാരുകർമ്മൻ ഈറ പിളർക്കുന്ന ലാഘവത്തോടെ തന്റെ കൂർത്ത നഖങ്ങളാൽ രണ്ടായി പിളർക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. അപ്പൊ നമുക്കിതൊക്കെ കഥ അറിയാമെന്നുള്ള നരസിംഹം അവതാരം ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. ആരെങ്കിലും കണ്ടോ? നരസിംഹ അവതാരം ഫുള്ളി അപ്പൊ എല്ലാം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു അല്ലെ? അത് ഏകദേശം നമ്മുടെ ഭാഗവത അടിസ്ഥാനമാക്കി എടുത്തിട്ടുള്ളതാണ്. ഇതിൽ കാണുന്ന പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ അതിൽ പറയുന്നുണ്ട്. അപ്പം ഹിരണ്യകശിപു ആരാണ്? ജയവിജയന്മാരിൽ ഒരാളാണ് അല്ലെ? ഹിരണ്യാക്ഷന്റെ സഹോദരനായിട്ട് അനിയനായിട്ടാണ് ഹിരണ്യകശിപു വരുന്നത്. അപ്പൊ ഹിരണ്യാക്ഷനെ വധിച്ചതിന്റെ ദേഷ്യത്തിലാണ് വിഷ്ണുവിനെ വധിക്കണം എന്ന് പറഞ്ഞിട്ട് അല്ലെ? അങ്ങനെയാണ് പറയുന്നത് അല്ലെ? വിഷ്ണുവിന്റെ ശത്രുവാണ് എന്നാണ് പറയുന്നത്. പക്ഷെ ഹിരണ്യകശിപു വലിയ ബുദ്ധിശാലിയൊക്കെയാണ്, വലിയ ഏതാണ്, നല്ല സ്കോളറാണ്, എല്ലാ കാര്യങ്ങളും അറിയാവുന്നതാണ്. അപ്പൊ ഹിരണ്യാക്ഷന്റെ ഭാര്യയോടും അതേപോലെ തന്നെ അമ്മയോടും ഒക്കെ ഒരുപാട് ഉപദേശങ്ങൾ നൽകുന്നുണ്ട്. അവര് വിഷമിക്കുമ്പോൾ, സങ്കടത്തിലിരിക്കുമ്പോ എന്ന് വെച്ചാൽ മരണം നമുക്ക് വരുന്നതാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളും നമ്മൾ ആത്മാവിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പണ്ഡിതനാണ്, ശാസ്ത്ര പണ്ഡിതൻ കൂടെയാണ്. പക്ഷെ ചേട്ടനെ കൊന്നത് കൊണ്ട് എന്താണ് ഭഗവാനോട് ശത്രുത തോന്നി. അപ്പൊ ഭഗവാനെ എങ്ങനെയും വധിക്കണം എന്നുള്ളതായിരുന്നു ഹിരണ്യകശിപുവിന്റെ ലക്ഷ്യം അല്ലെ? അപ്പൊ അതിന് അവസാനം എന്താണ്? ആരെയാണ് അതിന് ഉപകരണമാക്കിയത്? ആരെയാണ്? സ്വന്തം മകൻ അല്ലെ? സ്വന്തം മകൻ
എന്താണ് ഭഗവാന്റെ വിഷ്ണുവിന്റെ എന്റെ ശത്രുവിന്റെ നാമം ഉരുവിടുന്നു. പ്രഹ്ലാദൻ. പ്രഹ്ലാദൻ 5 വയസ്സായ കുട്ടിയാണ്. അപ്പം ഇതാണ് ശത്രുത മൂലം അവിടെ മകനാണെന്ന് പോലും ഓർക്കുന്നില്ല എന്നുള്ളതാണ് അല്ലെ, അതുപോലും തള്ളിക്കളയുന്നു മകനെ വധിക്കാൻ. അപ്പം വിഷ്ണു ഭഗവാനോടുള്ള ശത്രുത കാരണം സ്വന്തം മകനെ വധിക്കാൻ പോലും തയ്യാറാണ്. അത്രയ്ക്ക് നിഷ്ഠൂരനാണ് എന്നുള്ളതാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതല്ലേ. അപ്പൊ സ്വന്തം മകനെ വധിച്ച് ശത്രുത തീർക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിൽ. അപ്പൊ അതൊക്കെ നമുക്കറിയാം, പല പല രീതിയിൽ വധിക്കാൻ നോക്കുന്നു. എല്ലായിടത്തും എന്തെന്ന് ഭഗവാൻ സ്വന്തം ഭക്തനെ അല്ലെ, വെറും ഭക്തനല്ല അല്ലെ, ഗർഭപാത്രത്തിൽ കിടന്ന് ഭഗവാൻ നാരദർ മഹർഷിയിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കേട്ട് ജനിച്ചപ്പോൾ തന്നെ ആരായിട്ട് മാറിയതാണ്? ഭക്തനായിട്ട് മാറിയ ആളാണ് അല്ലെ. കയാദിയുടെ ഗർഭത്തിൽ കിടക്കുമ്പോ തന്നെ ഭക്തനായിട്ട് മാറിയ ആളാണ്. അപ്പൊ എന്താ, ജന്മന തന്നെ ഒരു ഭക്തൻ എന്ന് പറയുമ്പോ നമ്മളൊക്കെ ഭക്തിയിലോട്ട് വരുന്ന ആളാണ് അല്ലെ, വരുന്നവരാണ്. ഇത് ജനിച്ചപ്പോഴേ ഭക്തനായിട്ട് ജനിക്കുന്നു. അപ്പൊ അത്രത്തോളം എത്ര തീവ്രത ഭക്തിക്ക് കാണും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോയിട്ട് അസുര ബാലന്മാരെ എല്ലാം ഭഗവാനെ കുറിച്ച്, നമ്മൾ നവയുഗ സേവനത്തെ കുറിച്ചെല്ലാം പ്രഹ്ലാദനാണ് അസുര കുട്ടിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. ശ്രവണം, കീർത്തനം, സ്മരണം, വിഷ്ണു സ്മരണം, പാദസേവനം എന്നുള്ളതൊക്കെ വരുന്നു. പ്രഹ്ലാദ മഹർഷിയാണ് പറഞ്ഞു പ്രഹ്ലാദനാണ് അസുര കൂട്ടുകാർക്കെല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നതൊക്കെ. അപ്പൊ കിട്ടുന്ന ഇടവേളകളിലെല്ലാം സ്കൂളിൽ ഇതാണ് പഠിപ്പിക്കുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ ഉള്ള ഇതാണ് ഹിരണ്യകശിപുവിനെ വധിക്കാനായിട്ടാണ് നരസിംഹമൂർത്തി അവതരിക്കുന്ന. ഈ കഥ അറിയാന്നുള്ളതുകൊണ്ടാണ് ഞാൻ കൂടുതൽ വിശദീകരിക്കാത്തത്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. അപ്പൊ ബ്രഹ്മാവ് അല്ലെ, അന്ന് ഏതാണ് 1,00,000 വർഷമൊക്കെ ദൈർഘ്യമുള്ള ഘട്ടമാണ് അല്ലെ സത്യയുഗം. അപ്പൊ പ്രഹ്ലാദൻ എത്രയോ 1000, 10,000, 20, 30,000 ഇങ്ങനെയുള്ള 10,000 വർഷങ്ങളാണ് ഹിരണ്യകശിപു എന്ത് ചെയ്യുന്നത്? തപസ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്തിയാണ് വരങ്ങളൊക്കെ ചോദിച്ചു മാറ്റിയത്. അപ്പൊ ആദ്യം എന്താണ്, മരണം ഇല്ലാത്ത ഒരവസ്ഥയാണ് ചോദിച്ചത്. അത് എനിക്ക് പോലും മരണമുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ആ മരണം ഒഴിവാക്കാനുള്ള അവസ്ഥകൾ ചോദിക്കുന്നത്. അതൊക്കെ നമുക്കറിയാം. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിലെ തത്വങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? മാതാജി സമയമായിട്ടുണ്ട് കേട്ടോ. ആണോ? ഹരേ കൃഷ്ണ. ശരി, 8:20 അല്ലേ. നമ്മള് സമ്മറി പറഞ്ഞുകൊണ്ടിരുന്നപ്പോ 23 മാതാജി. സമ്മറി പറഞ്ഞുകൊണ്ടിരുന്നപ്പോ നമ്മള് പോയി. ഹരേ കൃഷ്ണ. അത് കുഴപ്പമില്ല, നമുക്ക് നാളെ അടുത്ത ക്ലാസ്സിലൊക്കെ പഠിക്കാം. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭേവ പതിനാനാം പാവനേ